നമസ്കാരം ഫ്രണ്ട്സ്, നമ്മളിന്ന് പാലക്കാടാണ് പോകുന്നത് കേട്ടോ. പാലക്കാട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മസാല സോഡ കുടിക്കാം. ഇറങ്ങിയത് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പല കടകളും അവധി തന്നെയായിരുന്നു. എന്നാലും വളരെ ഫേമസ് ആയിട്ടുള്ള ചിന്നു മസാല സോഡയും മദർലാൻഡ് മസാല സോഡയാണ് ഇവിടെ വളരെ ഫേമസ് ആയിട്ടുള്ളത്. ഇവിടെ എത്തിയപ്പോഴത്തേനും ഈ ഏരിയയിൽ ആകെ ഓപ്പൺ ആയിട്ടുള്ള ചിന്നു മസാല സോഡ മാത്രമാണ്. എന്നാൽ ഈ ഏരിയയിൽ കുറേ മസാല സോഡ വിൽക്കുന്ന കടകളുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള 2 കടകളാണ് ഇത്. അതുപോലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള കടയും കൂടാണ് മദർലാൻഡ് മസാല സോഡ. നമ്മൾ കടയിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളൊന്നും പറയാതെ തന്നെ അവർ സോഡ പൊട്ടിച്ച് മസാല വെച്ച് കഴിക്കും. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ മസാല സോഡയുടെ ശരിക്കുള്ളൊരു ഗുമ്മ് കിട്ടണമെങ്കിൽ നല്ല തണുത്ത സോഡ തന്നെ കുടിക്കാം. എനിക്കെന്ന് ചെറിയൊരു പനിയുടെ ആരംഭം ഉള്ളതുകൊണ്ട് ഞാൻ തണുപ്പ് കുറഞ്ഞൊരു മസാല സോഡ പറഞ്ഞത്. ഈ കുപ്പി കാണുന്ന അവരുടെ ഒരു രഹസ്യ കൂട്ടം കേട്ടോ. അവർ ഇതുവരെ അത് വെളിയിൽ പറഞ്ഞിട്ടൊന്നും ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമുക്കാണെങ്കിൽ ഇവിടെ നിന്ന് ഇവരുടെ തന്നെ മസാല കുപ്പികളിൽ വാങ്ങിക്കാനും കിട്ടും. തണുപ്പ് കുറവായിട്ട് തന്നെ നല്ലൊരു ഗുമ്മുണ്ട് കേട്ടോ. ഒരിക്കലെങ്കിലും പാലക്കാട് വരുവാണെങ്കിൽ ഇതൊന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. സോഡ ഇറങ്ങിപ്പോകുന്ന വഴി കംപ്ലീറ്റ് നമുക്കറിയാം. അതുപോലൊരു എഫക്റ്റാണ് താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ നല്ല ഹെവി ഫുഡ് അടിച്ചിട്ട് വന്ന് ഇതൊരു മസാല സോഡ കുടിക്കണം. അടിപൊളിയാണ്. ഞാൻ വാങ്ങിച്ച സോഡ തണുപ്പ് കുറവായതുകൊണ്ട് ഇവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ രണ്ടാമത് നല്ല തണുപ്പ് കൂട്ടി മസാല കൂട്ടി ഇവരെല്ലാം ഒരു സോഡ കൊടുക്കും. ഇതിനി പാലക്കാട് പോയി മാത്രമേ കുടിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് ഓരോ കുപ്പി വാങ്ങിച്ചുകൊണ്ടും പോകാം. ഇവരുടെ സ്പെഷ്യൽ മസാല ഒരു കുപ്പിയിലാക്കി തരുന്നതിന് ഒരു കുപ്പിക്ക് 80 രൂപയാണ് വില. സംഭാരം മാത്രമല്ല, നരനീണ്ടിയും കിട്ടും. പിന്നെ പാൽ ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടും. നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യ്, വെണ്ണയൊക്കെ ഇവിടെ നിന്ന് കിട്ടും. അതൊക്കെ നമുക്ക് ആവശ്യത്തിന് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.